എല്ലാവർക്കും ടേസ്റ്റി ആൻഡ് ഡിലീഷ്യസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ടീന. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒഴിച്ചുകറിയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: വെള്ളരി, തക്കാളി, മുരിങ്ങയ്ക്ക, സവോള, തേങ്ങ, വെളിച്ചെണ്ണ, കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിലോട്ട് മുരിങ്ങയ്ക്കായും വെള്ളരി, തക്കാളി, എടുത്തു വെച്ചിരിക്കുന്ന സവോളയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കുക. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി നമുക്ക് ഗ്യാസിലോട്ട് വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കി അതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് നമുക്കിതിനകത്ത് ചേർത്തും കൊടുക്കാം. അതിനുശേഷം പച്ചക്കറിയെല്ലാം നല്ലോണം വെന്ത് കഴിയുമ്പോൾ നമുക്കാണെങ്കിൽ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടി നമുക്ക് മിക്സിയുടെ ഒരു ചെറിയ ജാറെടുക്കാം. അതിനകത്തോട്ട് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അതിനുശേഷം ഈ അരപ്പ് നമുക്കാണെങ്കിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ ഫ്ലെയിം ഓണാക്കിയിട്ടിട്ട് വേണം ഇത് അരപ്പിട്ട് ഇളക്കാൻ. തീ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പം ചൂട് പെട്ടെന്ന് കൂടി തേങ്ങ പിരിഞ്ഞു പോകാൻ സാധ്യത. ഇടയ്ക്കിടയ്ക്ക് തവി കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ചെറിയ രീതിയിൽ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഗ്യാസ് ഓഫാക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം വാങ്ങി മാറ്റി വയ്ക്കുക. പിന്നീട് കടുക് താളിച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. കടുക് താളിക്കുന്നതിനായി ഒരു പാത്രം അടുപ്പിൽ വയ്ക്കുക. പാത്രം ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് നല്ലോണം ഇളക്കുക. അതിൻ്റെ കളറ് നല്ലോണം ഒന്ന് മാറി വരുമ്പോൾ ഗ്യാസ് ഓഫാക്കി ഇത് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന കറിയിലോട്ടൊഴിച്ച് നല്ലോണം ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഒഴിച്ചുകറി തയ്യാറായിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒരുപാട് ഇഷ്ടപ്പെടും. വീണ്ടും പുതിയൊരു വിഭവമായിട്ട് കാണാം.